ഹായ് ഓൾ, ഞാനിന്ന് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയൊരു പോപ്കോൺ മേക്കിംഗ് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് മൈക്രോവേവ് പോപ്കോൺ ആണേ. ഇതൊരു പേപ്പർ ബാഗ് ആട്ടോ. ഇവർ പറഞ്ഞു മൈക്രോവേവ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓവനിൽ കയറ്റിയിട്ട് ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം ഇങ്ങനത്തേക്ക് സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ബാഗ് നല്ല പഫി ആയിട്ട് വന്നു. ഞാനപ്പോൾ ഇത് പൊട്ടിച്ച് നേരെ ബൗളിലേക്ക് കിട്ടു, തിന്നു. കുഴപ്പമില്ലായിരുന്നു. മസാല എല്ലാം ബാഗിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ 10 രൂപേൻ്റെ ആക്റ്റീവ് പോപ്കോൺസ് ഇല്ലേ, അതിൻ്റെ ബട്ടർ ആൻഡ് ചീസ് ക്ലാസിക് ഫ്ലേവർ, അതാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.